ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ റെഡിയാക്കാൻ പോകുന്നത് ഒരു ബ്രോസ്റ്റഡ് ചിക്കനാണ്. ഇത് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നതെന്ന് കാണാം. ഇതിനു വേണ്ടി ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 6 ചിക്കൻ ലെഗ് പീസാണ്. അത് ഞാൻ തൊലിയെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. തൊലി വേണമെന്നവർക്ക് തൊലി എടുക്കാം, ഞാനിപ്പോൾ അത് എടുത്തിട്ടില്ല. ഇനി നമുക്കിതൊന്ന് വരഞ്ഞ് എല്ലാം റെഡിയാക്കി വയ്ക്കാം. ഇനി ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. ആദ്യം ഞാൻ 4 ടേബിൾ സ്പൂൺ മൈദ ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ, അതിപ്പോൾ ചേർക്കുന്ന 1 ടീസ്പൂണ്, പിന്നെ ചുമന്നുള്ളി അതുപോലെ തന്നെ പേസ്റ്റാക്കിയത് 1 ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ കൂട്ടിലേക്ക് ചിക്കൻ ലെഗ് ഓരോന്നായിട്ടിട്ട് നമുക്കിതെല്ലാം ഒന്ന് പിടിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മുട്ടയാണ് ചേർക്കേണ്ടത്. അതിന് ഞാൻ ഒരു 2 മുട്ടയാണ് ഇതിൽ ചേർത്തത്. പക്ഷേ ഇതിൻ്റെ കണക്കനുസരിച്ച് 1 മുട്ട ഫുള്ളും 1 മുട്ടയുടെ വൈറ്റും മതിയാകും. കാരണം ഞാനിത് മിക്സ് ചെയ്ത് വന്നപ്പോൾ ഒരു സ്വല്പം നമുക്ക് അതിൻ്റെ അളവ് കൂടിയതുപോലെ തോന്നി. അപ്പോൾ അളവ് കൂടി കഴിഞ്ഞാൽ നിങ്ങൾ ഇച്ചിരി കോൺഫ്ലവറും മൈദായും ഒക്കെ അതിൻ്റെ കൂട്ടത്തിൽ ചേർത്താൽ മതി. ഞാനിതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ ചെറുനാരങ്ങ നീരും പിന്നെ 1 ടീസ്പൂൺ കൂടി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാം ശേഷം നമ്മളിത് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. മാരിനേറ്റ് ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്ത ചിക്കൻ ലെഗ് പുറത്തെടുത്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് ഇനി ഇത് ഓട്സിൽ മുക്കി ഒന്ന് ഡീപ്പ് ഫ്രൈ ചെയ്ത് എടുക്കാം. നമുക്കിത് ഡീപ്പ് ഫ്രൈ ചെയ്യുമ്പോൾ ആവശ്യത്തിനുള്ള ഫ്ലെയിമാണ് നമുക്കിതിന് വയ്ക്കാവുള്ളൂ. കാരണം കൂടുതലും ആകരുത്, തീരെ കുറവും ആകരുത്. ഒരു മീഡിയം ലെവലിൽ വേണം ഫ്ലെയിം നമ്മളിതിൽ ഉപയോഗിക്കേണ്ടത്. അതും ഒരു 10 മിനിറ്റോളം നമുക്കിത് ഫ്രൈ ചെയ്ത് എടുക്കണം. ഇതിൻ്റെ ഉള്ളെല്ലാം നന്നായിട്ട് വെന്ത് വരണം. അത് മൂടി വെച്ച് ഇതൊരു 10 മിനിറ്റ് നമുക്ക് ഇത് വേവിച്ചെടുക്കേണ്ടതാണ്. അതിന് ശേഷം നമുക്കിത് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ബ്രോസ്റ്റഡ് ഡ്രംസ്റ്റിക്ക് റെഡിയായിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.